ആർട്ടിക്കിനോട് ചേർന്ന് കിടക്കുന്ന മേഖലയിലാണ് കാനഡയുടെ വടക്കൻ പ്രദേശവും ഉൾപ്പെടുന്നത്. ഈ മേഖലയിൽ ഉള്ളിലേക്ക് പോയാൽ ഏതാണ്ട് 51 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിലാണ് പുരാതന മരങ്ങളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന പ്രദേശമുള്ളത്. ഈ മേഖലയിലാകെ അടിഞ്ഞുകിടക്കുന്നത് പുരാതന മരങ്ങളാണ്. ഇത്തരത്തിലുള്ള മരങ്ങൾ കൂട്ടത്തോടെ അടിഞ്ഞുകിടക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ പ്രദേശമായാണ് ആർട്ടിക്കിലെ ഈ പ്രദേശത്തെ കണക്കാക്കുന്നത്. വുഡ്സ് ലോക്ജാം എന്ന പേരിട്ടാണ് ശാസ്ത്രലോകം ഈ മറിഞ്ഞുകിടക്കുന്ന മരക്കൂട്ടങ്ങളെ വിളിക്കുന്നത്. ലോകത്തിന്റെ തന്നെ കാർബൺ ചക്രമണത്തിൽ ഈ വലിയ മേഖലയിലുള്ള മരങ്ങളുടെ ശവപ്പറമ്പ് നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്നും ഗവേഷകർ പറയുന്നു. കാനഡയിലെ നാനാവഡ് മേഖലയിലുള്ള മക്കൻസി നദീതടത്താണ് ഈ മരങ്ങളുടെ ശവപ്പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. കാനഡയിലെ വടക്കൻ പ്രദേശത്തുള്ള ഏറ്റവും വലിയ പ്രാവിശ്യ കൂടിയാണ് നാനാവഡ്. കൊളറാഡോ സ്റ്റേറ്റ് സർവകലാശാലയിലെ ഗവേഷക സംഘമാണ് ഉപഗ്രഹ ചിത്രങ്ങളും നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഈ മേഖലയിലുള്ള വുഡ് ലോക്ജാമിന്റെ വിസ്തൃതി നിർണ്ണയിച്ചത്. ഏറ്റവും പുതിയ കണക്ക് കൂട്ടലുകൾ അനുസരിച്ച് യുഎസിലെ മാൻഹാറ്റൻ നഗരമേഖലയുടെ വലിപ്പമുണ്ടാകും ഈ വുഡ് ലോക്ജാം മേഖലയ്ക്കെന്ന് ഇവർ കണ്ടെത്തി. അവ ഒരുമിച്ചല്ല കാണപ്പെടുന്നതെന്നും മറിച്ച് ഏതാണ്ട് 40,000-ഓളം ചെറു തുരുത്തുകളായാണ് ഉള്ളതെന്നും പഠനത്തിൽ പറയുന്നു. ഇവയിൽ ഏറ്റവും വലിയ തുരുത്തിന് തന്നെ ഏതാണ്ട് 20 ഫുട്ബോൾ മൈതാനത്തിന്റെ വലിപ്പമുണ്ടെന്നും പഠനത്തിൽ വിശദീകരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കാർബൺ സ്വാംശീകരണ ജൈവ സാന്നിധ്യമായാണ് മരങ്ങളെ കണക്കാക്കുന്നത്. കാരണം നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള അടിസ്ഥാന തത്വം തന്നെ മരങ്ങൾ കാർബൺ വലിച്ചെടുത്ത് ഓക്സിജൻ പുറത്തുവിടുന്നു എന്നത്. അതിനാൽ തന്നെയാണ് വലിയ കാടുകൾ ഭൂമിയുടെ നിലനിൽപ്പിന് അനിവാര്യമാകുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം കാർബൺ സീക്കിംഗ് സംഭവിക്കുന്നത് വനമേഖലകളിലാണ്. ആമസോണിനെ ഭൂമിയുടെ ശ്വാസകോശം എന്ന് വിളിക്കുന്നതും ഇക്കാരണം കൊണ്ട് തന്നെ. അതേസമയം വനം വലിയ തോതിൽ നശിപ്പിക്കപ്പെടുമ്പോൾ ഓക്സിജൻ ഉൽപാദനം കുറയുന്നു എന്നത് മാത്രമല്ല പ്രതിസന്ധി, മറിച്ച് വലിയ തോതിൽ അതുവരെ സംഭരിച്ചു വെച്ചിരിക്കുന്ന കാർബൺ അന്തരീക്ഷത്തിലെത്തുകയും ചെയ്യും. സമാനമായ പ്രതിഭാസം കാനഡയിലെ വുഡ് ലോക്ജാം പോലുള്ള പ്രദേശത്തും സംഭവിക്കാറുണ്ട്. അവ അന്തരീക്ഷത്തിലെ കാർബണിൽ ഉണ്ടാക്കുന്ന മാറ്റം വലിയ പ്രതിഫലനങ്ങൾ ഉളവാക്കുന്നതെന്ന് ഗവേഷകർ പറയുന്നു. എന്നാൽ ഇതേക്കുറിച്ച് വേണ്ട വിധത്തിലുള്ള പഠനങ്ങൾ നടന്നിട്ടില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. നദിയിലൂടെ ഒഴുകിയെത്തി കൂട്ടത്തോടെ അടിഞ്ഞു കാണുന്ന ഈ മരങ്ങൾ കാർബൺ ചാക്രമണത്തിൽ എങ്ങനെ പങ്കുവഹിക്കുന്നു എന്നത് ശാസ്ത്രലോകത്തെ തന്നെ വളരെ പുതിയ പഠനശാഖയാണ്. ഉദാഹരണത്തിന് കാനഡയിലെ ഈ വുഡ് ലോക്ജാം മാത്രം ഏതാണ്ട് 3.4 ദശലക്ഷം കാർബൺ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ മരങ്ങൾ നശിച്ചു കഴിഞ്ഞിട്ടും അവയിലെ കാർബൺ പുറത്തേക്ക് പോകാതെ തടഞ്ഞു നിർത്താൻ ഇത്രയും ലോക്ജാമുകൾക്ക് കഴിയുന്നുണ്ടെന്നർത്ഥം. ആഗോള തലത്തിൽ എടുത്താൽ തന്നെയും വലിയ അളവിലുള്ള കാർബണാണ് കാനഡയിലെ മാത്രം വുഡ് ലോക്ജാം ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. ഏതാണ്ട് 25 ലക്ഷം കാറുകൾ ഒരു വർഷത്തേക്ക് പുറന്തള്ളപ്പെടുന്ന കാർബണിന്റെ അളവ് വരും കാനഡയിലെ കാർബൺ സംഭരണത്തിന്. മാത്രമല്ല, ഇപ്പോൾ കാനഡയിലെ ഈ വുഡ് ലോക്ജാമിന്റെ വിസ്തീർണം മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. ഇതനുസരിച്ചാണ് കാർബന്റെ അളവും ഗവേഷകർ തയ്യാറാക്കിയത്. കൂടുതൽ വിശദമായ പഠനത്തിലൂടെ ഈ കെട്ടിക്കിടക്കുന്ന മരങ്ങളുടെ ആഴം കൂടി കണക്കിലെടുത്താലേ ഈ മേഖലയിലെ കാർബന്റെ അളവ് വ്യക്തമായി പറയാനാകൂ എന്നും ഗവേഷകർ പറയുന്നു. എന്തുകൊണ്ടാണ് ആർട്ടിക്കിനോട് ചേർന്നുള്ള ഈ പ്രദേശത്ത് ഇത്രയധികം മരങ്ങൾ വന്ന് അടിഞ്ഞുകൂടാനുള്ള കാരണം? ഒന്നിലധികം കാരണങ്ങൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഗവേഷകർ പറയുന്നു. ഈ പ്രദേശത്തേക്ക് എത്തുന്ന നദിയിലൂടെ ഒഴുകിയാണ് മരങ്ങളെല്ലാം തന്നെ എത്തുന്നത്. ഉയർന്ന മേഖലയിൽ നിന്നുള്ള മരങ്ങൾ ശക്തമായ കുത്തൊഴുക്കിൽപ്പെട്ടാണ് ഇവിടേക്ക് എത്തുന്നത്. ഇതിന് പുറമെ ഇത്രയധികം മരങ്ങളെ ഒന്നിച്ച് വഹിക്കാനുള്ള വിസ്തൃതി മക്കൻസി നദീതടത്തിലെ ഈ മേഖലയ്ക്കുണ്ട്. ആർട്ടിക്കിലെ കൊടും തണുപ്പാണ് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടും ഈ മരങ്ങളെല്ലാം കേടാകാതെ ചീയാതെ അഴുകാതെ ഒരേ രൂപത്തിൽ തുടരാൻ കാരണം. ഇപ്പോഴും ഈ ലോക്ജാമിന്റെ ഭാഗമായുള്ള മരങ്ങൾ കണ്ടെത്താൻ അത് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇവിടേക്ക് എത്തിയതാണെന്നേ തോന്നും. എന്നാൽ ഇവയെല്ലാം തന്നെ നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ ഈ തടികളുടെ കൂട്ടത്തിന്റെ ഭാഗമായതാണ്.